നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. പുതിയ തലമുറയിൽ വൃക്കരോഗം ബാധിക്കുന്നവരുടെ നിരക്കുകൾ കൂടി വരുന്നുവെന്നാണ് കണക്കുകൾ. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് 10-ൽ 1 ആളെങ്കിലും വൃക്കരോഗം മൂലം ബുദ്ധിമുട്ടുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. വൃക്കരോഗം എന്തുകൊണ്ടുണ്ടാകുന്നു, വൃക്കരോഗങ്ങൾ എങ്ങനെ ഇത് കണ്ടെത്താം, ഏതെല്ലാം തരത്തിൽ മുൻകരുതലുകൾ എടുക്കാം, ഇതെല്ലാം ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ. ഇതേക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നത് ഡോക്ടർ ജയൻ തോമസ് മാത്യു, ചീഫ് നെഫ്രോളജിസ്റ്റ്, അമല മെഡിക്കൽ കോളേജ്, തൃശൂർ. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, ഇങ്ങനെ പലപ്പോഴും പറയുന്നത് കേൾക്കാം, വൃക്കരോഗത്തിന് ഡയാലിസിസ്, ട്രാൻസ്പ്ലാന്റേഷൻ, ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉള്ള ഒരു അസുഖമാണ് വൃക്കയെ ബാധിക്കുന്ന, ഏത് അസുഖം വന്നാലും. ഈ വൃക്കരോഗം എന്തുകൊണ്ടാണ് ഈ കാലത്ത് പുതിയ യുഗത്തിൽ ഇങ്ങനെ കൂടി വരുന്നു എന്ന് പറയുന്നത്? വൃക്കരോഗം പ്രധാനമായും വേറെ ഏതെങ്കിലും ഒരു അസുഖത്തിൻ്റെ കോംപ്ലിക്കേഷനായിട്ടാണ് വരുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പ്രമേഹം തന്നെയാണ്. വൃക്കരോഗങ്ങളെ നമുക്ക് പ്രധാനമായിട്ടും രണ്ടായിട്ട് തരംതിരിക്കാം. അക്യൂട്ട് റീനൽ ഫെയിലിയർ അല്ലെങ്കിൽ അക്യൂട്ട് കിഡ്നി ഇഞ്ചറി, പെട്ടെന്നുണ്ടാകുന്ന എന്തെങ്കിലും തരം വൃക്കരോഗം. അത് ചിലപ്പം ദിവസങ്ങളോ ആഴ്ചകളോ കൊണ്ടുണ്ടാകുന്നു. നമുക്ക് ചികിത്സിച്ചാൽ, മിക്കവാറും അതിൻ്റെ കാരണം ചികിത്സിച്ചാൽ ഈ അസുഖം മാറ്റാനും സാധിക്കും. പക്ഷേ ക്രോണിക് കിഡ്നി ഡിസീസ് അല്ലെങ്കിൽ ക്രോണിക് റീനൽ ഫെയിലർ എന്ന് പണ്ട് വിളിച്ചിരുന്നു, ഇപ്പോൾ അതിനെ ക്രോണിക് കിഡ്നി ഡിസീസ് എന്നാണ് പറയുന്നത്. ഇത് പതുക്കെ മാസങ്ങളും വർഷങ്ങളായിട്ട് പതുക്കെ പതുക്കെ വൃക്കയ്ക്ക് ഡാമേജ് വരുന്ന ഒരു അവസ്ഥയാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പ്രമേഹം തന്നെയാണ്. പ്രമേഹം, രക്തസമ്മർദ്ദം, പിന്നെ ഇത് കൂടാതെ പല പാരമ്പര്യമായ അസുഖങ്ങളും കൊണ്ട് ഇത് വരാം. ഇപ്പോൾ നമ്മൾക്ക് പറയാം, ഇന്ത്യയാണ് ലോകത്തിലെ ഡയബറ്റിസ് ക്യാപിറ്റൽ. അപ്പം ഡയബറ്റിസ് ആൾക്കാരുടെ എണ്ണം കൂടുന്നതനുസരിച്ച് വൃക്കരോഗങ്ങൾ വരാനുള്ള സാധ്യതയും കൂടും. ഇത് ഒരു പ്രധാനപ്പെട്ട കാരണം. രണ്ടാമതായും പലരും മറ്റ് അസുഖങ്ങളെപ്പറ്റി അവെയറായി തുടങ്ങി. ഹാർട്ടിനെയും മറ്റ് അസുഖങ്ങളെപ്പറ്റി അവെയർ ആകുന്നതിനോടുകൂടെ കിഡ്നി ഡിസീസിനെ പറ്റി അവെയറായി കൂടുതൽ പ്രാവശ്യം ഇതിനെ ചെക്കപ്പ് ചെയ്യാൻ തുടങ്ങി. അപ്പം ഡിറ്റക്ഷൻ്റെ റേറ്റും കൂടിയിട്ടുണ്ട്. അപ്പോൾ പ്രമേഹത്തിൻ്റെ എണ്ണം കൂടും, രക്തസമ്മർദ്ദത്തിൻ്റെ എണ്ണം കൂടും, അതനുസരിച്ച് വൃക്കരോഗം കൂടുകയും ചെയ്യും. കൂടാതെ പലരും ഇതിനെപ്പറ്റി അവെയറായതുകൊണ്ട് ഇത് നേരത്തെ ഡിറ്റക്ട് ചെയ്ത് ഈ രോഗം വരാതിരിക്കാൻ നോക്കാം, വരുന്നാൽ നേരത്തെ ചികിത്സിക്കാനും നമുക്ക് നോക്കാം. അപ്പോൾ രണ്ട് കാരണങ്ങളുണ്ട്, കൂടുന്നത് മാത്രമല്ല ഇത് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാരണം കൂടി ഇതിന് പിന്നിലുണ്ട് അല്ലേ. ഡോക്ടർ, നമുക്കൊരു കോളിലേക്ക് പോവാം. ഹലോ. ഹലോ ഡോക്ടർ, ലൈവ് ആണ്, സംസാരിച്ചോളൂ. ഡോക്ടർ, ഞാൻ നയനയാണ്, എന്റെ അമ്മയ്ക്ക് വേണ്ടിയാണ്. ഈ പാരമ്പര്യമായിട്ടുള്ള വൈദ്യന്മാരൊക്കെ നാഡി പിടിച്ചു നോക്കിക്കഴിഞ്ഞാൽ വൃക്കരോഗം ഉണ്ടെന്ന് അറിയാവോ? അതെനിക്കറിയില്ല. ഞങ്ങളുടെ മറ്റേ മോഡേൺ മെഡിസിനിൽ നമുക്ക് വൃക്കരോഗം ഉണ്ടോയെന്ന് അറിയണമെങ്കിൽ 2-3 കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യണം. യൂറിൻ ടെസ്റ്റ് ചെയ്താൽ അറിയാൻ പറ്റും. യൂറിനിൽ ആൽബുമിൻ ഉണ്ടോ, അല്ലെങ്കിൽ മൈക്രോസ്കോപ്പി ചെയ്താൽ വല്ലോ പസ് സെൽസോ WBCs റെഡ് ബ്ലഡ് സെൽസോ വല്ലോ ഉണ്ടെങ്കിൽ വൃക്കരോഗം ഉണ്ടോയെന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം സാധാരണ മൂത്രത്തിൽ ഈ ആൽബുമിൻ എന്ന് പറഞ്ഞ സാധനം വരാൻ പാടില്ല. ഈ അണുക്കൾ, രക്തത്തിൽ കാണുന്ന അണുക്കൾ, റെഡ് ബ്ലഡ് സെൽസ്, വൈറ്റ് ബ്ലഡ് സെൽസ്, ഇത് സാധാരണ 1-2 കാണാൻ പറ്റും, ഇത് കൂടുതൽ കാണാൻ പാടില്ല. അപ്പോൾ മൂത്രത്തിൽ ആൽബുമിനോ ഇങ്ങനെ ഈ സെൽസോ ഉണ്ടെങ്കിൽ വൃക്കരോഗം ഉണ്ടാകാം. കൂടാതെ ബ്ലഡ് പരിശോധിച്ചാൽ രക്തത്തിലെ ക്രിയാറ്റിനും യൂറിയ എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്. ഇത് ടെസ്റ്റ് ചെയ്താൽ നമുക്ക് വൃക്കരോഗം ഉണ്ടോ എന്നറിയാം. കാരണം സാധാരണഗതിയിൽ ഈ ക്രിയാറ്റിനിൻ 0.6 to 1.2 അല്ലെങ്കിൽ 1.1 വരെയാണ് നോർമൽ. ഇതിനെക്കാട്ടിലും കൂടിയാൽ എന്തെങ്കിലും തരം ഒരു വൃക്കരോഗത്തിൻ്റെ ലക്ഷണങ്ങളായിരിക്കും ഇത്. ഇത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട, ഈ ക്രിയാറ്റിനൊക്കെ കൂടാൻ തുടങ്ങുമ്പോൾ തന്നെ വൃക്ക ഏകദേശം 50% ഡാമേജ് ആയി കഴിഞ്ഞു. അതൊരു വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം വളരെ ഏർലി നമുക്ക് ഡിറ്റക്ട് ചെയ്യാനായിട്ട് യൂറിൻ ടെസ്റ്റ് ചെയ്താൽ, ഈ ആൽബുമിനുണ്ടെന്നോ ടെസ്റ്റ് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ. കൂടാതെ ചിലപ്പം ഈ സ്കാൻ ചെയ്താൽ, അൾട്രാസൗണ്ട് സ്കാൻ ചെയ്താൽ മുമ്പ് കിഡ്നി ഡിസീസ് ഉണ്ടായിരുന്നോ, കിഡ്നി കാലക്രമേണയായിട്ട് ചുരുങ്ങിയിട്ടുണ്ടോ, അതോ പാരമ്പര്യമായ നമ്മുടെ ഈ പോളിസിസ്റ്റിക് കിഡ്നി എന്ന് പറയുന്ന അസുഖങ്ങൾ വല്ല ഉണ്ടോ എന്ന് അറിയാൻ പറ്റും. അതുണ്ടെങ്കിൽ ബ്ലഡിൻ്റെ റിപ്പോർട്ടൊക്കെ ഏർലി സ്റ്റേജിൽ നോർമൽ ആയിരിക്കും. അപ്പോൾ ഈ പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ് ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാനും പാരമ്പര്യമായിട്ടുള്ള ഒരു അസുഖമാണ്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ ആർക്കെങ്കിലോ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്കുണ്ടോയെന്ന് സ്കാൻ ചെയ്തിട്ട് നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ ചികിത്സിക്കാനും പറ്റും. മറ്റൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ. ഹലോ ഡോക്ടർ, ലൈവ് ആണ്, സംസാരിച്ചോളൂ. ആ സംസാരി. ആ ചോദിച്ചോളൂ ഡോക്ടറോട്. ഡോക്ടർ, എന്റെ വാപ്പാക്ക്. ഡോക്ടർ ഒന്ന് റെസ്പോണ്ട് ചെയ്യോളൂ. വാപ്പാക്ക്. ഹലോ. ഹലോ. എന്റെ വാപ്പാക്ക് ഈ മൂത്രക്കടച്ചിലിന്റെ അസുഖമുണ്ട്. ഓക്കേ. വാപ്പാക്ക് എത്ര വയസ്സുണ്ട്? വയസ്സൊരു 75 ഉണ്ടാവും. ഓക്കേ. അതെ അതെ. മൂത്രക്കടച്ചിൽ സാധാരണ യൂറിനറി ഇൻഫെക്ഷൻ എന്ന് പറയുന്ന കണ്ടീഷൻ സാധാരണ സ്ത്രീകളിൽ കണ്ടുവരുന്നതാണ്. പക്ഷെ പുരുഷന്മാരിലും പ്രായമാകും തോറും ഇത് കണ്ടുവരാം. കാരണം നമുക്ക് പുരുഷന്മാരിൽ ഒരു ഏകദേശം ഒരു 50 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് മൂത്ര സഞ്ചിയുടെ താഴെ ഒരു ഗ്രന്ഥിയുണ്ട്, പ്രോസ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഈ പ്രോസ്റ്റേറ്റ് പതുക്കെ പതുക്കെ വലുതാകാനും അതിനുശേഷം മൂത്ര ഒഴിക്കാൻ ചെറിയ ബുദ്ധിമുട്ടും ചിലപ്പോൾ മൂത്രം കെട്ടിക്കിടക്കാനും ഒരു ചാൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ മൂത്രം കെട്ടിക്കിടന്നിട്ട് മുഴുവനായിട്ട് മൂത്രം ഒഴിച്ചു പോകുന്നില്ലെങ്കിൽ അതിനകത്ത് അണുക്കൾ വളരാൻ സാധ്യതയുണ്ട്. കാരണം മൂത്രം നല്ലൊരു കൾച്ചർ മീഡിയമാണ്.
അപ്പോൾ അത് എല്ലാം മൂന്നോ നാല് മണിക്കൂർ അഞ്ചോറും നമ്മൾ മൂത്രം ഒഴിച്ച് കളയുന്നതുകൊണ്ട് അത് കെട്ടിക്കിടക്കുന്നില്ല. പക്ഷേ ഈ പ്രോസ്റ്റേറ്റ് വലുതായിട്ടുള്ളവർക്ക്, പ്രോസ്റ്റേറ്റ് വീക്കമുള്ളവർക്ക് ഈ മൂത്രം നമ്മൾ ഒഴിച്ചാലും ഒരു 100 അല്ലെങ്കിൽ 200 ml ബാക്കി മൂത്രം മൂത്രസഞ്ചി കെട്ടിക്കിടക്കും, അതിൽ മൂത്രപ്പഴുപ്പ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതായിരിക്കും മൂത്രക്കടച്ചിലിൻ്റെ കാരണം. അതൊരു യൂറോളജിസ്റ്റിനെ കാണിക്കുകയും മൂത്രത്തിൻ്റെ പസൽസ് ഉണ്ടോയെന്ന് നോക്കുകയും അല്ലെങ്കിൽ WBCs ഉണ്ടോയെന്ന് നോക്കുകയും മൂത്രം കൾച്ചർ ചെയ്യുകയും അതിന് കൂട്ടത്തിൽ പ്രോസ്റ്റേറ്റിൻ്റെ വലുപ്പം നോക്കുകയും ചെയ്യണം. അതൊരു അൾട്രാസൗണ്ട്, സാധാരണ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്താൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകിൽ ഗുളിക കൊണ്ട് അല്ലെങ്കിൽ ചെറിയൊരു ഓപ്പറേഷൻ കൊണ്ട് അത് പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നം പരിഹരിക്കാനും സാധിക്കും. ഡോക്ടർ, ഇപ്പം പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രം എന്ന് കേട്ടിട്ടുണ്ട്, അത് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു വാക്കാണ്. പോളിസിസ്റ്റിക് കിഡ്നി എന്നുള്ളത് അധികം കേട്ടിട്ടില്ലാത്തൊരു വാക്ക്, എന്താണ് ഈ അസുഖം? സിസ്റ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ കുമിളകളാണ്. ഇപ്പോൾ ഓവറിക്കകത്ത് വരുന്ന കുമിളകളിനെയാണ് നമ്മൾ പോളിസിസ്റ്റിക് ഓവറി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വൃക്കകൾക്കകത്ത് വരുന്ന കുമിളകളാണ് പോളിസിസ്റ്റിക് കിഡ്നി എന്ന് പറയുന്നത്. പക്ഷേ ഇതിനൊരു പ്രധാനമായിട്ടൊരു കാര്യമുണ്ട്, പ്രായമാകും തോറും നമ്മുടെ കിഡ്നിക്കകത്ത് ഒന്നോ രണ്ടോ ചെറിയ സിസ്റ്റ് വരാം. അത് സിമ്പിൾ സിസ്റ്റ് എന്നാണ് പറയുന്നത്, അത് വലിയ കുഴപ്പമുള്ളതല്ല. പലരും ഒരു സിസ്റ്റൊക്കെ സ്കാനിൽ കണ്ടിട്ട് പേടിക്കാറുണ്ട്. ഇതിങ്ങനെയല്ല, പോളിസിസ്റ്റിക് എന്ന് പറയുമ്പം പലതരം പല വലുപ്പത്തിലും ഷേപ്പിലും ഉള്ള സിസ്റ്റാണ്. നമ്മുടെ കിഡ്നീസിൻ്റെ സാധാരണ ഒരു സൈസ് ഒരു 10 സെൻറ്റിമീറ്റർ നീളവും ഒരു 5-6 സെൻറ്റിമീറ്റർ വീതിയും കാണും. പക്ഷേ ഈ പോളിസിസ്റ്റിക് കിഡ്നി വരുമ്പം 15, 20, 25 സെൻറ്റിമീറ്റർ വരെ കിഡ്നി വീർക്കാനും അത് വളരെ വളരെ കുമിളകളോടെ, അത് കണ്ടാൽ കിഡ്നി എന്ന് പോലും തോന്നത്തില്ല. സാധാരണ കിഡ്നി വളരെ സ്മൂത്തായിട്ട് അതിൻ്റെ സർഫസ്, പക്ഷേ ഇത് പല കുമിളകൾ പോലും വരും. ഇതാ പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ് എന്ന് പറയുന്നത്. ഇത് പാരമ്പര്യമായിട്ട് വരുന്നതാണ്. ഏറ്റവും കോമൺ ആയിട്ടുള്ള ഹെറിഡിറ്ററി കിഡ്നി ഡിസീസും ഈ പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസാണ്. പക്ഷേ അത് പ്രധാനമായിട്ടും കിഡ്നി മാത്രം ബാധിക്കുന്ന ഒരു അസുഖമല്ല, ഇത് ലിവറിനെ ബാധിക്കാം, തലച്ചോറിനെ ബാധിക്കാം, ചെറുകുടലിനെ ബാധിക്കാം, പാൻക്രിയാസിനെ ബാധിക്കാം. സോ ഇതൊരു സിസ്റ്റമിക് ഡിസീസാണ്. പ്രധാനമായിട്ടും മാനിഫെസ്റ്റ് ചെയ്യുന്നത് കിഡ്നിയിലാണെങ്കിലും മറ്റു അവയവങ്ങളിലും സിസ്റ്റം ഉണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ നമുക്ക് അതിനെ ചികിത്സിക്കുകയും ചെയ്യേണ്ടി വരും. മറ്റൊരു കോളിലേക്ക് പോകണം ഡോക്ടർ. ഹലോ, ഡോക്ടറോട് എനിക്ക് നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്? എനിക്ക് ഷുഗറോ പ്രഷറോ വല്ലതും ഉണ്ടോ? എത്ര കാലമായിട്ട് പ്രഷർ ഉണ്ട്? പ്രഷർ ഇപ്പോൾ ഞാൻ മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഒരു 1 ഇയർ ആയതേ ഉള്ളൂ. ഇതിനു മുമ്പ് ക്രിയാറ്റിൻ വല്ലതും നോക്കിയിട്ടുണ്ടോ? നോക്കുമ്പോഴെല്ലാം 1.8 ആയിട്ടാ കാണുന്നത്. അല്ല, എപ്പോഴാണ് ആദ്യമായിട്ട് ഇങ്ങനെ 1.8 കണ്ടത്? ഒരു 3-4 മാസമായി കാണുമോ? അതിന്റെ അർത്ഥം നിങ്ങളുടെ കിഡ്നി ഒരു ക്രോണിക് കിഡ്നി ഡിസീസ് എന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ കിഡ്നീസ്. അത് 1.8 ആയിട്ട് ഇപ്പം സ്റ്റഡി ആയിട്ട് നിൽക്കുന്നത് നല്ല കാര്യം. നിങ്ങളുടെ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് പ്രഷർ കൺട്രോൾ ആയിരിക്കണം. ഒരു 130/80 കുറവായിട്ട് പ്രഷർ കൺട്രോൾ ചെയ്യണം. അത് കറക്റ്റായിട്ട് അതിന് മരുന്ന് കഴിക്കണം. കൂടാതെ മൂത്രത്തിൽ പ്രോട്ടീൻ ഉണ്ടോ ബ്ലഡ് സെൽസ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കണം. അതുണ്ടെങ്കിൽ അതിനുള്ള ചികിത്സ വേണം. പിന്നെ എല്ലാ 3 മാസം കൂടുമ്പോഴും പറ്റുമെങ്കിൽ അതിലും കൂടുതൽ ഫ്രീക്വൻ്റ് ആയിട്ട് ഒരു നെഫ്രോളജിസ്റ്റിനെ കാണുകയും ചെയ്യണം. ഈ ക്രിയാറ്റിൻ മോണിറ്റർ ചെയ്യണം, കാരണം പതുക്കെ പതുക്കെ ആയിരിക്കും ഇത് കൂടുന്നത്. ഈ അസുഖത്തിന് ഒരു ലക്ഷണങ്ങളും ഇല്ല. അപ്പം പലരും പറയും എന്തിനാണ് ഞങ്ങൾ ഡോക്ടറെ കാണുന്നത്, ലക്ഷണങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷേ ഈ ക്രിയാറ്റിൻ കൂടുന്നത് തന്നെ വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. വേറെ ഫിസിക്കൽ സിംപ്റ്റംസ് ഒന്നും കണ്ടില്ലെന്ന് വരാം. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യണം, ഷുഗർ ഉണ്ടോ എന്ന് നോക്കണം, ഷുഗർ ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യണം, ഇല്ലെങ്കിൽ റെഗുലറായിട്ട് മോണിറ്റർ ചെയ്യണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ പഥ്യം, ഉപ്പിൻ്റെ അളവ് കുറയ്ക്കണം, എണ്ണമയം കുറയ്ക്കണം, അച്ചാറ് പപ്പടം അങ്ങനെ ഡീപ് ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസൊക്കെ കുറയ്ക്കുകയും ചെയ്യണം. അപ്പം ഭക്ഷണത്തിൽ ഉപ്പ് കുറയ്ക്കുക, പിന്നെ പ്രോട്ടീൻ്റെ അളവ്, നോൺ വെജിൻ്റെ അളവ് ഇത്തിരി ഒന്ന് കുറയ്ക്കണം. വളരെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ ആവശ്യമില്ല, പക്ഷേ ഒരു ലോ പ്രോട്ടീൻ ഡയറ്റ് കഴിക്കണം, റെഗുലറായിട്ട് ചെക്ക് ചെയ്യണം, ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യണം. ഇത്രയും ചെയ്താൽ നിങ്ങൾക്ക് ഈ അസുഖം കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള.